നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ എങ്ങനെ ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുമെന്ന്. എന്നോട് പലരും ചോദിച്ചൊരു കാര്യമാണ്, സുഖു നീ എങ്ങനെയാണ് ഇത്രയും ഹാപ്പി ആയിട്ട് ഇത്രയും സന്തോഷത്തോടു കൂടി ചിരിച്ചും കൊണ്ട് എല്ലാവരോടും സംസാരിക്കുന്നതെന്ന്. സന്തോഷം അത് നമ്മൾ വരുത്തി തീർക്കുന്നതാണ്. സങ്കടം അത് നമ്മൾ അറിയാതെ വരുന്നതാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നമുക്ക് ഓരോ സങ്കടങ്ങളൊക്കെ വരാം. പക്ഷേ നമ്മളതിനെ ഓവർകം ചെയ്യുമ്പോഴാണ് അതെങ്ങനെ ഓവർകം ചെയ്യാം അതിന് ചില കുഞ്ഞു ടിപ്പുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. എന്താന്ന് വെച്ചാൽ നമ്മൾ ആരെയും നമ്മളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യത്തിന് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തോട് അത്രമേൽ ചേർത്ത് ആരെയും നിർത്താതിരിക്കുക. അത് മറ്റൊന്നും കൊണ്ടല്ല, ചിലപ്പോൾ അവർ നമ്മളെ വിളിക്കുന്ന സമയത്ത് നമ്മുടെ ഫോണൊന്ന് എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ അപ്പോൾ അവിടെ നിന്നൊരു ചോദ്യം വരും, ആരാ എന്താ, വേറെ ഒന്നും കൊണ്ടല്ല, അത് അവർക്ക് നമ്മളെ സംശയം ഉണ്ടായിട്ടുമല്ല. നമ്മളെപ്പോഴും അവരുടെ കൂടെ തന്നെ ആയിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അതൊരു തെറ്റല്ല. പക്ഷേ അവരങ്ങനെ ആഗ്രഹിക്കും തോറും നമ്മൾ അവരിലേക്ക് മാത്രമായി ചുരുങ്ങുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടേണ്ടി വരും. അതുകൊണ്ട് ആരെയും സ്വന്തം കാര്യത്തിനായി ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തോട് അത്രമേൽ ചേർത്ത് ആരെയും നിർത്താതിരിക്കുക. ഇത്രയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറെയൊക്കെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. ഓക്കെ.